ഇവിടെ ഇവിടെ നമ്മള് ഇപ്പൊ ഈ വരൂലേ ഇതൊക്കെ ഇപ്പൊ ഈ വരൂലേ അപ്പോൾ അത് ഈ വരെ നോക്കിയപ്പോ നമ്മള് മറിച്ചപ്പോ നോക്കിയപ്പോ ഈ വരൂലേ അപ്പോൾ നൂല് നോക്കിയപ്പോ ഈ കേട്ടോ എവിടെയാ Liverpool. Pada Liverpool. Why? Why? Pada. Please. Yeah, pada. Yeah. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഹനാസ് ഫുഡ് സ്റ്റോറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു ഇഫ്താർ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അതിൽ കുറച്ച് റെസിപ്പീസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല ഈസി ആയിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നല്ല സ്പെഷ്യൽ ലൈം ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ തരിക്കഞ്ഞി ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മട്ടൺ ബിരിയാണിയുടെ റെസിപ്പി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ കണ്ടു നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഇഫ്താറിനുള്ള കുക്കിങ്ങും കാര്യങ്ങളൊക്കെ മിക്കവാറും ഇക്ക വന്നതിന് ശേഷമാണ് തുടങ്ങാറുള്ളത്, ഉച്ചയ്ക്ക് ശേഷം. അപ്പോൾ ഇന്ന് ഇക്ക വന്നപ്പോൾ മോൾക്ക് കുറച്ച് സർപ്രൈസായിട്ട് ടോയ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു സ്റ്റഡി ബുക്കും ഉണ്ട്. കുട്ടികൾക്ക് വരക്കാനും കളിക്കാനും പഠിക്കാനൊക്കെ പറ്റിയ നല്ലൊരു ബുക്കാണത്. ഈ ബുക്കിൽ ലെഫ്റ്റ് സൈഡിലുള്ള പേജൊക്കെ കുട്ടികൾക്ക് എഴുതാനും വരക്കാനൊക്കെ ഉള്ള പേജാണ്. റൈറ്റ് സൈഡിലാണെങ്കിലാണ് ആൽഫബറ്റ്സ്, നമ്പേഴ്സ്, അതുപോലെ വെഹിക്കിൾസ്, പിന്നെ കുറേ റൈംസ്, അതിൻ്റെയൊക്കെ സൗണ്ടും കാര്യങ്ങളൊക്കെ റൈറ്റ് സൈഡിലാണ്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ബുക്ക് തന്നെയാണിത്. അപ്പോൾ ഞാനിന് കുക്കിങ്ങിനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. ഇനി ഞാൻ ഈസി ആയിട്ടുള്ളൊരു സ്നാക്കാണ് റെഡിയാക്കുന്നത്. മുട്ട കൊണ്ടൊരു വടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് പൊരിച്ചെടുക്കുന്നത് ലാസ്റ്റേ പൊരിച്ചെടുക്കുന്നുള്ളൂ. ആദ്യം തന്നെ അതിലേക്കുള്ള മുട്ട പുഴുങ്ങി വെക്കുക. 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്.
പിന്നെ ബിരിയാണിക്കും അതുപോലെ ഈ സ്നാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള സവാളയൊക്കെ തൊലി കളഞ്ഞ് അരിഞ്ഞ് വെക്കുകയാണ്. ഈ വടയിലേക്ക് 2 സവാളയാണ് അരിഞ്ഞ് വെക്കുന്നത്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ അതിലേക്കൊരു 5 ടേബിൾ സ്പൂൺ മൈദ ചേർക്കാം. മൈദ പിന്നീട് ആവശ്യത്തിനനുസരിച്ച് കുറച്ചും കൂടെയൊക്കെ ചേർക്കാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ 1/4 ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതെല്ലാം ചേർക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് ഇനി 1 ടീസ്പൂൺ ചിക്കൻ മസാല, പിന്നെ കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞത് ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് അടച്ച് വെക്കുക. ഞാൻ സ്നാക്ക് ലാസ്റ്റാണ് പൊരിച്ചെടുക്കുന്നത്. ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞ് ലാസ്റ്റാണ് ഈ സ്നാക്ക് റെഡിയാക്കുന്നത്. അപ്പോൾ അതുവരേക്കും ഇതങ്ങനെ അടച്ച് വെക്കുക. ഇനി ബിരിയാണിയിലേക്കുള്ള മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആദ്യം 600 ഗ്രാം മട്ടൻ എടുക്കുക. പിന്നെ ഈ മട്ടനൊക്കെ വേവിക്കുന്നതിന് മുമ്പ് ടൈം ഉണ്ടെങ്കിൽ ഒരു 15 മിനിറ്റൊക്കെ മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഈ മട്ടനിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് ചേർത്തു. പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ 1 ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. അതിനുശേഷം വേവിച്ചെടുക്കണം. നന്നായിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. ഏകദേശമൊക്കെ വെന്ത് വരുമ്പോഴേക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. പിന്നെ ബാക്കി മസാല റെഡിയാക്കുമ്പോൾ അതിൽ കിടന്ന് വേവണം. അപ്പോൾ അത് വേവിക്കാൻ വെച്ചതിന് ശേഷം ഞാൻ അതിലേക്കുള്ള മസാല റെഡിയാക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. അതിലേക്കൊരു 4 സവാള ചെറുതായി അരിഞ്ഞ് ചേർക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഒരു 4 പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ചേർക്കുക. പിന്നെ കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞത് ഇതെല്ലാം ചേർത്തൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം മസാലപ്പൊടികളൊക്കെ ചേർക്കുക. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതെല്ലാം ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം അതിലേക്ക് തക്കാളി ചേർക്കുക. 3 തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക് മട്ടൻ ചേർക്കുക. എന്നിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർക്കുക. അപ്പോൾ ഇനി ബിരിയാണിയിലേക്കുള്ള റൈസ് റെഡിയാക്കുക. അതിന് വേണ്ടിയിട്ട് അതുണ്ടാക്കുന്ന പാത്രത്തിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ചേർക്കുക. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരി ഇട്ട് വറുത്ത് കോരിയെടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് ഏലക്കായ, ഒരു 3-4 ഏലക്കായ, 3 ഗ്രാമ്പു, 2 കഷ്ണം പട്ട ഇതെല്ലാം ചേർത്തൊന്ന് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ചേർക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള ബിരിയാണി അരി ചേർക്കുക. ഞാൻ 2 കപ്പ് അരിയാണ് ചേർക്കുന്നത്. അതിന് തീയൊന്ന് കുറച്ച് വെച്ച് ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് വറുക്കുക. അതിനുശേഷം നല്ല ചൂടുള്ള വെള്ളം ഒഴിക്കണം. 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്നുള്ള അളവിലാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ഞാൻ 4 കപ്പ് വെള്ളം ചേർത്തു. നല്ല ചൂടുള്ള വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കാം.
ആദ്യത്തെ 2 മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് പിന്നീട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം വേവിച്ചെടുക്കാൻ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഞാനത് അടച്ചു വെച്ചു. അപ്പോൾ നമ്മുടെ മസാലയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്ലെയിം ഓഫാക്കി മാറ്റി വെച്ചു. അപ്പോൾ ഇനി തരിക്കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് 2.5 കപ്പ് വെള്ളം ഒഴിക്കുക. അതിലേക്കൊരു 3 ഏലക്കായ കൂടെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ റൈസ് ഏകദേശമൊക്കെ വെന്തിട്ടുണ്ട്. ഇനി അത് ഒന്നും കൂടെ വേവാനുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെക്കുകയാണ്. അപ്പോൾ വെള്ളം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ റവ ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് വറുത്ത് വെച്ചിട്ടുള്ള സേമിയ കൂടെ ചേർക്കാം. ഒരു 3.5 ടേബിൾ സ്പൂണ് സേമിയ കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അതിലേക്ക് ഒരു നുള്ളു ഉപ്പും പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടെ ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അത് ഏകദേശം വെന്ത് വരുമ്പോൾ അതിലേക്ക് 1 കപ്പ് നല്ല ചൂടുള്ള പാല് ചേർക്കുക. ഇനി അത് നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് എടുത്ത് അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും വറുക്കുക. അതിനുശേഷം ഒരു 3-4 ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതും കൂടെ ഒന്ന് നെയ്യിൽ വഴറ്റിയെടുക്കുക. 2 ഏലക്കായ കൂടെ ചേർത്ത് വഴറ്റിയതിന് ശേഷം അത് നമ്മുടെ തരിക്കഞ്ഞിയിലേക്ക് ചേർക്കുക. അപ്പോൾ തരിക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണി റൈസ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് റൈസും അതുപോലെ മസാലയും ഓരോ ലെയറാക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം റൈസിലേക്ക് കുറച്ച് ചെറിയ ചൂടുള്ള പാലിൽ നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് അത് 2 ടീസ്പൂൺ ചേർക്കുന്നുണ്ട് ഒരു കളറിന് വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞത് കൂടെ ചേർക്കുക. പിന്നെ വേണമെങ്കിൽ കുറച്ച് നെയ്യും കൂടെ ചേർക്കുക. എന്നിട്ട് ഇങ്ങനെ ഓരോ ലെയറാക്കി ഇട്ടതിന് ശേഷം അത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് മുകളിൽ കുറച്ച് വെയിറ്റുള്ള എന്തെങ്കിലും വെച്ച് ഒരു 10 മിനിറ്റും കൂടെ ചൂടാക്കി എടുക്കുക. 10 മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇനി സ്നാക്കിലേക്കുള്ള കാര്യം നോക്കാം. നേരത്തെ അതിനുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാവിൽ കുറച്ച് വെള്ളം അധികമായിട്ട് നിൽക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ മൈദ ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ പുഴുങ്ങിയിട്ടുള്ള മുട്ട, ഒരു മുട്ടേനെ 4 ആക്കിയിട്ട് കട്ട് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. എന്നിട്ട് അത് മാവിലൊന്ന് ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തതിന് ശേഷം അതൊന്ന് പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതുപോലെ എല്ലാതും പൊരിച്ചെടുക്കുക. നല്ല ചൂടുള്ള എണ്ണയിൽ നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് പൊരിച്ചെടുക്കുക. അപ്പോൾ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ലൈം ജ്യൂസ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു നാരങ്ങയുടെ നീരെടുക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയത് ചേർക്കുക. പിന്നെ കുറച്ച് ഏലക്കായ പൊടിച്ചത് ചേർക്കാം. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര ചേർക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ചേർത്ത് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം കുറച്ചും കൂടെ നല്ല തണുത്ത വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ ലൈം ജ്യൂസിന്. നല്ല തണുത്ത വെള്ളം കൂടെ ചേർത്ത് അടിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാതും റെഡി ആയിട്ടുണ്ട്. ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ബാങ്ക് കൊടുക്കാറായി. അപ്പോൾ ഇനി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒരു 9:30 കഴിഞ്ഞിട്ടാണ് ബാക്കി ഫുഡൊക്കെ കഴിക്കുക.
അപ്പോൾ ബിരിയാണിയൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനിതുപോലെ രാവിലെ ഐസ് ഉണ്ടാക്കി വെച്ചതുണ്ടായിരുന്നു, അത് കഴിച്ചു. സാധാരണ പാലൈസ്, പാലും പാൽപ്പൊടിയും പഞ്ചസാരയും ഏലക്കായ പൊടിച്ചതും കൂടെ ചേർത്തുണ്ടാക്കിയ പാലൈസാണ്. പിന്നെ അത് കഴിച്ചു. പിന്നെ ഞങ്ങൾ സാധാരണ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം ഒന്ന് പുറത്തിറങ്ങി നടക്കും ടെറസിൽ. ഇപ്പോൾ പുറത്തൊന്നും അങ്ങനെ പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയതുകൊണ്ട് ഇവിടെ അങ്ങനെ വന്നിരിക്കും കുറച്ച് നേരം. അപ്പോൾ ഇന്നത്തെ ഈ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻസ് ആയിട്ട് അറിയിക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. താങ്ക്